ശരി എന്നാ ടാക്സിക്കാരും അതുപോലെ ഈ വണ്ടിക്കാരും ഒക്കെ ഭയങ്കര ബാർഗേനിങ്ങും അതുപോലെ തന്നെ നമ്മളെ പിടിച്ചു പറിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ നമ്മളെ കൊണ്ടേ പോകുള്ളൂ. എൻ്റെ പുല്ല് വെച്ച വരെ അവസാനം അവർ നമ്പർ കൊടുത്തിട്ട് ഞാൻ വിളിക്കാൻ പറഞ്ഞു. പുള്ളി എന്നെ കൊണ്ട് ഇങ്ങനെ കറങ്ങുക. ഓക്കെ, നമസ്കാരം. എൻ്റെ പേര് സജിത്ത് എന്നാണ്. നമ്മൾ പുതിയൊരു ട്രാവൽ വ്ളോഗ് തുടങ്ങിയിരിക്കുകയാണ്. തമ്മിൽ കണ്ട പോലെ തന്നെ ആദ്യമായിട്ട് ഞാനും ആദ്യമായിട്ട് ശ്രീലങ്കയിലോട്ട് യാത്ര ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഉള്ളത് ഹരിപ്പാടാണ്. ഹരിപ്പാടിൻ്റെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. നാളെയാണ് ഫ്ലൈറ്റ്. ഇവിടെ നിന്ന് നേരെ എറണാകുളം, അവിടെ അഭിജിത്തുണ്ട്, ഫ്രണ്ടാണ്. അവൻ്റെ അടുത്ത് നിന്നിട്ട് അവിടെ നിന്ന് നേരെ യാത്ര പോകാനാണ് പ്ലാൻ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാനായിരുന്നു ആഗ്രഹം. അത് സാഹചര്യം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും കൂടെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല കാഴ്ചകൾ വെറുതെയുണ്ട്. എല്ലാവരും കൂടെ കൂടിക്കും. ഇവിടെ നേരെ KSRTC സ്റ്റാൻഡ്, അവിടെ നിന്ന് ബസ് എടുത്തിട്ട് നേരെ വൈറ്റില ഹബ്ബ്, അവിടെ അഭിയത്ത് വരും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, ഇന്ന് 24 ജനുവരി. അപ്പം നമ്മൾ കൊച്ചി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ കൂടെ കുറുമ്പൻ അഭിജിത്തുണ്ട്. അപ്പോൾ എനിക്ക് 8 മണിക്കാണ് ഫ്ലൈറ്റ്. ചെന്നൈയാണ്. അവിടെ നിന്ന് വേണം ശ്രീലങ്കയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യമായിട്ടാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഈ എയർപോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ഒരു എന്തോ തറവാട് വീട് പോലെ. അപ്പം അളിയൻ പോവാണ്. അപ്പം ശരി എന്നാൽ ഞാൻ അകത്തോട്ട് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറയാം. അപ്പം ശരി എന്നാൽ. ഓക്കെ, ഞാൻ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ. ടെർമിനൽ 1 ആണ്. ഒരു ഡൊമസ്റ്റിക് ആയ കാരണം വിട്ടു വന്നാ. ആ, ഞാൻ വിളിക്കാം. അങ്ങനെ ചെക്കൻ പോയിരിക്കുകയാണ്. നമുക്ക് പതുക്കെ അതിൻ്റെ തൊട്ട് കയറാം. ഞാൻ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ ഒരു 6 കാലായിട്ടുണ്ട്. ചെക്കനും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വെയിറ്റിങ്ങിലാണ്. 8 മണിക്കാണ് ഫ്ലൈറ്റ്. ഇവിടെ ആകെ ചോറയായിരുന്നു ഫ്രണ്ട്സ്. കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആദ്യമേ ബോർഡിങ്ങിൽ കയറി. ബോർഡിങ്ങിൽ അവർ പറഞ്ഞു വിസയിൽ എന്തോ കോംപ്ലിക്കേഷൻ ഉണ്ട്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ സമയം പോയി. ഞാനതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തു. പറഞ്ഞ് എല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഹോട്ടൽ ബുക്കിംഗ് വേണമെന്ന് പറഞ്ഞു. ഞാനെന്തോ ഭാഗ്യത്തിൽ ഒരു ദിവസം ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മൾ റിട്ടേൺ ടിക്കറ്റ് മാത്രമേ ചോദിക്കാറുള്ളൂ. ഇത് ഹോട്ടൽ ബുക്കിംഗ് ചോദിച്ചു. മാത്രമല്ല, അവർ ഹോട്ടൽ ബുക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എത്ര ദിവസം നിൽക്കുന്നു, അത്രയും ദിവസത്തെ ഹോട്ടൽ ബുക്ക് ചെയ്യാനുള്ള പ്രൂഫ് കാണിക്കണമെന്ന് പറഞ്ഞു. ഞാനിപ്പം 20 ദിവസമാണ് നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ 20 ദിവസത്തെ ഹോട്ടല് ഞാൻ ബുക്ക് ചെയ്ത് കാണിക്കണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത് പോസിബിളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനാണോന്ന് എനിക്കറിയില്ല. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് അത് റെഡിയായി. ഞാൻ 20 ദിവസത്തേക്കാണ് പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം അവിടെ ചെന്നിട്ട്. അങ്ങനെയുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ചെക്കിൻ ചെയ്യാൻ നേരത്തും ഈ സെക്യൂരിറ്റി ചെക്കപ്പ് ഭയങ്കര, അത് പിന്നെ സെക്യൂരിറ്റിയാണ്. പക്ഷേ ഡൊമസ്റ്റിക്കിൽ കുറച്ചുകൂടെ സെക്യൂരിറ്റി കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. എനിവേ, ഇവിടെ വന്ന് വെയിറ്റിംഗ് ആണ്. 8 മണിക്ക് ഫ്ലൈറ്റാണ്.
ചെന്നൈയിൽ ചെന്നൊരു ട്രാൻസിറ്റ് എടുക്കണം, എന്നിട്ട് അവിടുന്ന് നേരെ കൊളംബോ. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് ഗൈസ്, കാരണം ആദ്യമായിട്ടാണ് ശ്രീലങ്ക പിടിക്കുന്നത്. അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമുണ്ട്, അതുപോലെ തന്നെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അവിടെ ഇപ്പോൾ ഭയങ്കര ഡിസിഷൻ നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അത് നമ്മളെയും ബാധിക്കുമെന്ന് ചെന്ന് കണ്ടറിയാതെ, അവിടെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അവിടെ ചെന്നിട്ടാണ് പോയ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഫൈനലി ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഇന്ത്യയാണ്, ചെന്നൈയിൽ നിന്ന് അങ്ങോട്ടും ഇന്ത്യയിലാണ്. ഞാൻ ആ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് ഇന്ത്യ സീറ്റ് ചോദിക്കാൻ പറഞ്ഞു, പക്ഷേ കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലെത്തേക്ക് ഇന്ത്യ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് എന്താണെന്ന് അറിയത്തില്ല, ചെന്നൈയിൽ നിന്ന് എന്താണെന്ന് അറിയത്തില്ല. ഇത് ടെർമിനൽ 1 ആണ്. സമയം 8 മണിയായിട്ടു. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ ലഗേജ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെന്നൈ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഇപ്പം ഡൊമസ്റ്റിക്കിൽ നിന്ന് നമ്മൾ ഇൻ്റർനാഷണൽ ടെർമിനലിലോട്ട് പോവാണ്. കുറേ നടക്കാറുണ്ട്, ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. കുറേ നടന്നു, നേരെ പോകാനാണ് അവർ പറഞ്ഞത്. ടെർമിനൽ 4 ആണ്. ലഗേജും കാര്യങ്ങളൊക്കെ നേരിട്ട് അവിടോട്ട് വരുമെന്നാണ് പറഞ്ഞത്. എന്തോന്ന് അറിയത്തില്ല, സത്യം പറഞ്ഞുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങനെയാണ് പറഞ്ഞത്. വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് പോലും ബാക്ക് പാക്കിലില്ല. മുടിഞ്ഞ വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. നമ്മുടെ കേരളത്തിനെക്കാട്ടിലും നല്ല ചൂടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്താവുമെന്ന്. ഇനി കൊച്ചിയിൽ കിട്ടിയ പണി കൂട്ടി ഇവിടെ കിട്ടുമെന്ന് അറിയത്തില്ല. ഇവരിനി എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്, അത് അവിടെ നിന്ന് തന്നെ ബോർഡിംഗ് പാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ ബോർഡിംഗ് ടൈം പറഞ്ഞിരിക്കുന്നത് 11 മണിക്കാണ്. ഏകദേശം 10:30 ആയിട്ടുണ്ട് ഇപ്പം രാവിലെ. 100,000 എയർപോർട്ട് കേട്ടോ അല്ലേ. ഈ എയർപോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇത് ആക്ച്വലി തുറന്നു കൊടുത്തത് 1930ലാണ്. 93 വർഷം പഴക്കമുണ്ട് ഈ എയർപോർട്ടിന്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ 4-ാമത്തെ വിമാനത്താവളമാണിത്. അതുപോലെ തന്നെ 2018 കണക്കനുസരിച്ച് ഏറ്റവും തിരക്കേറിയ 49-ാമത്തെ ഏഷ്യയിലെ എയർപോർട്ട് കൂടിയാണ് ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാം. ഇനി നേരെ ഗൈസ് കൊളംബോയിലേക്ക്. അവിടെ റൂം സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ പോയിട്ട് എന്താ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ബാക്കി നമുക്ക് അവിടെ നോക്കാം. ഓക്കെ. കുറേ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ അവരുടെ കൾച്ചറിലുള്ള രീതിയിലുള്ള കുറേ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഫോറിനേഴ്സൊക്കെ ഒരുപാട് പേര് വന്നിട്ട് നോക്കി നിൽക്കുന്നതാണ് ആക്ച്വലി. ഇപ്പോൾ കണ്ടില്ലേ, ഇത് എന്തോ
പിള്ളേർ പമ്പരം കറക്കുന്നൊരു സെറ്റപ്പ്. കൊള്ളാം. പേഴ്സണലി ചെന്നൈ എയർപോർട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നൈസാണ് എയർപോർട്ട്. ഫൈനലി നമ്മൾ കൊളംബോയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എൻട്രൻസിൽ തന്നെ നമ്മൾ ഇറങ്ങുമ്പം തന്നെ ഒരു ബുദ്ധൻ്റെ ഒരു ഒരു പ്രതിമ ഉണ്ട് ഇവിടെ. ഇമിഗ്രേഷന് മുമ്പ് നമുക്ക് ഇതൊരു അറൈവൽ കാർഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് ഇമിഗ്രേഷനിൽ കൊടുക്കാനുള്ളതാണ്. ഇത് എത്രയും ഫില്ല് ചെയ്ത് നമുക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ വിസ അറൈവൽസ് ഉണ്ടെന്ന് തോന്നുന്നു. അത് അതിനേക്കാളും നല്ലത് നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ പെർമിറ്റ് എടുത്ത് വന്ന് ഇവിടെ വരുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ അങ്ങനെ കൊളംബോ എത്തി കേട്ടോ. ഇവിടെ ടാക്സിക്കാരും അതുപോലെ ഈ വണ്ടിക്കാരും ഒക്കെ ഭയങ്കര ബാർഗെയിനിങ്ങും അതുപോലെ തന്നെ നമ്മളെ പിടിച്ചു പറിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ നമ്മളെ കൊണ്ടേ പോകുള്ളൂ. എനിക്കിവിടുന്ന് ഇവിടെ നമ്മൾ വന്നിറങ്ങിയിട്ട് നമുക്ക് ഒരു പാസ്പോർട്ടിലൊരു സ്റ്റിക്കറും അതുപോലെ തന്നെ ഒരു ഇവിടെ ഇവിടെ വന്നതിൻ്റെ ഒരു സ്റ്റാമ്പ് അവർ അടിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. മൊത്തം ഇവിടെ നിന്ന് ഒരു ഏകദേശം ഒരു 8-9 kilometers പോകണം. അപ്പം എത്ര ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ അവിടെ വരെ എത്താനുള്ള വഴി നമുക്ക് നോക്കണം. കാരണം ഇവിടെ എല്ലാം ഭയങ്കര റേറ്റാണ്. ഒരു രക്ഷയില്ലാത്ത റേറ്റാണ് ഇവിടെ മുഴുവൻ. യെസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഇല്ലാ പാരകൺ എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേയിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഒരു ഓട്ടോ കിട്ടിയിരുന്നേ, സുഖമായിരുന്നേനെ. നോക്കാം, ഇതാണ് കേട്ടോ കൊളംബോ. ഇതാണ് കേട്ടോ കൊളംബോ ഭണ്ഡാരനായിക ഇൻ്റർനാഷണൽ എയർപോർട്ട്. ഇത് വലിയൊരു എയർപോർട്ടാണ്. ഇത് ഇങ്ങനെ കാണുന്നെങ്കിലും ഇത് അത്യാവശ്യം വലിയൊരു എയർപോർട്ടാണ് കേട്ടോ. ഈ എയർപോർട്ടിന് ഒരു വലിയ ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഒരു റോയൽ എയർഫോഴ്സ് എയർഫീൽഡായാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. 1970 മുൻ പ്രധാനമന്ത്രിയായിരുന്ന SWRD ഭണ്ഡാരനായയുടെ പേരാണ് ഈ എയർപോർട്ടിന് നൽകിയത്. ഇതിൻ്റെ ബാക്കിലായിട്ട് ആ മിലിറ്ററിയുടെ ആ ഒരു എയർഫീൽഡും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമുക്കിങ്ങോട്ട് വരാൻ നേരത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാനും കാര്യങ്ങളൊക്കെ പറ്റും. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കുഴപ്പമൊന്നുമില്ല. വലിയ ബഹളവും കാര്യങ്ങളൊന്നുമില്ല എൻ്റെ ഫ്രണ്ടിൽ. പിന്നെ ഇവിടെ അത്യാവശ്യം ഒരു പാർക്ക് ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. പാർക്ക് പോലെ ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ബുദ്ധിസ്റ്റുകളാണ്. ഇവിടുത്തെ 70% ബുദ്ധിസ്റ്റുകളാണുള്ളത്. ഒരു ബുദ്ധൻ്റെ ഒരു വലിയൊരു പ്രതിമയും കാര്യങ്ങളൊക്കെ ഈ എയർപോർട്ടിന് ഫ്രണ്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മണ്ഡപം പോലൊക്കെ. ഞാനിവിടെ നിന്നൊരു ടുക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഏകദേശം ശ്രീലങ്കൻ മണി 1300 ഏകദേശം നമ്മുടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ 1300 ഏകദേശം വരും. അത് ഇത് ലാഭമാണോ നഷ്ടമാണോന്നും അറിയത്തില്ല. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ പഠിച്ചു വരണം. പിന്നെ ഇദ്ദേഹം എന്നെ കൊണ്ടുപോകുന്നുണ്ട്. എന്താണൊരു പിടുത്തമില്ല. എൻ്റെ നെറ്റുമില്ല, ഒന്നുമില്ലാത്ത കാരണം മാപ്പും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഇവിടെ 8 kilometers ഉണ്ടെന്ന് എനിക്കറിയാം. ഞാനെന്തായാലും എമൗണ്ട് പറഞ്ഞ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ പുള്ളേരോട് പോകുന്നത്. ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ ഇതാണ്.
നീറ്റ് റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്കത് പിന്നെ തിരക്കും കാര്യങ്ങളും കുറവാന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തോ എന്തോ ആയിത്തീരുവത്. ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കട്ടെ എപ്പോൾ അവിടെ എത്തി. പുള്ളിക്കാരൻ എപ്പോൾ കൊണ്ടെത്തിക്കുമെന്ന് അറിയത്തില്ല. പുള്ളിക്കാരനെ ഇതിനെപ്പറ്റി വലിയ ബോധമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. എവിടെ സംഭവം, ഞാൻ അഡ്രസ്സ് മാത്രം കാണിച്ചു കൊടുത്ത് പുള്ളിക്കാരനെ എമൗണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ 8 കിലോമീറ്റർ ഉണ്ട്. എൻ്റെ പുല്ല് വെച്ച വരെ അവസാനം അവർ നമ്പർ കൊടുത്തിട്ട് ഞാൻ വിളിക്കാൻ പറഞ്ഞു. പുള്ളി എന്നെ കൊണ്ട് ഇങ്ങനെ കറങ്ങുക. ഫൈനലി പുള്ളി ഇവിടെ എന്നെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പുള്ളി മേടിച്ച എമൗണ്ട് ആദ്യം പുള്ളി 3000 ശ്രീലങ്കൻ റുപ്പീസൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ബാർഗെയിൻ ചെയ്താണ് ആ എമൗണ്ട് എത്തിച്ചത്. ലാസ്റ്റ് ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഒരു ഹോം സ്റ്റേ ആണ്, വില്ല പാരഗോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോം സ്റ്റേ ആണ്. നമ്മുടെ നാട്ടിൽ 754 രൂപയാണ് ഡെയിലി ഒരു ദിവസം വരുന്നത്. ഏകദേശം 3500 രൂപയ്ക്കകത്ത് ശ്രീലങ്കൻ റുപ്പീസ് വരും. അപ്പം ഞാൻ ഇതാണ് വ്യൂ, ഇത് ബാൽക്കണി എന്നുള്ള വ്യൂ ആണിത്. അപ്പുറത്ത് ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ കേരളം പോലൊക്കെയാണ്. എനിക്ക് അത്യാവശ്യമായിട്ടൊരു സിം എടുക്കണം. ഇപ്പോൾ ഇവിടെ വൈഫൈ കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം കാണിക്കാം. ഇപ്പോൾ നൈസ് പെയിൻറ്റിങ് ഒക്കെ പുള്ളി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡാനിയൽ എന്നാണ് ഇതിൻ്റെ ഓണറിൻ്റെ പേര്. പുള്ളി നൈസ് പെയിൻറ്റിങ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം. പിന്നെ നമ്മൾ വരുന്ന ടൈമിൽ ഇവിടെ ഒരു അറൈവൽ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവരൊരു ഇതുപോലൊരു സ്റ്റിക്കറും അതുപോലെ തന്നെ നമ്മൾ വന്നതിൻ്റെ ഒരു സ്റ്റാമ്പും അവരടിച്ചു തരും. നമ്മൾ എത്ര ഡേയ്സ് ഉണ്ട് അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട്. പിന്നെ അവർ നമ്മൾ വന്നതിൻ്റെ പർപ്പസും കാര്യങ്ങളൊക്കെ ചോദിക്കും, എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കും. പിന്നെ ഇവിടെ വലിയ ചോരയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ കൂട്ടുള്ള സീനും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ നല്ല പക്ക പക്ക ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റൊക്കെ ഓൺ ടൈം ആയിരുന്നു, ഇൻഡിഗോ ആയിരുന്നു. ഇനിയിപ്പം അത്യാവശ്യമായിട്ടൊരു സിം എടുക്കണം. ഡേറ്റാ പാക്ക് എങ്ങനെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം അത് ഒന്ന് സെറ്റ് ചെയ്യണം. പുള്ളിയുടെയൊക്കെ ചോദിച്ചിട്ട് അതെങ്ങനെയാണെന്നുള്ളത് ചെയ്യേണ്ടി വരും. പിന്നെ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, പോയി എന്തെങ്കിലും കഴിക്കണം. അപ്പം ഇന്ന് ഇത്രത്തോളമൊക്കെ ഉള്ളൂ. നാളെ മുതലായിരിക്കും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ കാഴ്ചകളുമൊക്കെ നമ്മൾ നാളെ മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, പുതിയ പുതിയ കാഴ്ചകൾ നമുക്ക് കാണാം, ഒരുമിച്ച് കാണാം. അപ്പം ഇനി എല്ലാവരും ഒന്ന് വിളിക്കണം, അഭിജിത്തിനെ വിളിക്കണം, വീട്ടിലൊന്ന് വിളിക്കണം, ഫുഡ് കഴിക്കണം, സിം എടുക്കണം. അത്രയേ ഉള്ളൂ. ദിസ് ഈസ് യുവർ സാജിത് ഫ്രം റോഡിഗോസ്.